ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഞാൻ. എനിക്ക് 9 അടി പൊക്കമുണ്ട്. 9 അടി 9. അമിതാഭ് ബച്ചൻ പോലും ഇല്ല അത്രയും പൊക്കം. അണ്ടർടേക്കറിന് പോലും ഇല്ല. പിന്നെ എന്റെ മുട്ട ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയാണ്. കോഴിമുട്ടയൊക്കെ എന്റെ മുട്ടയുടെ മുമ്പിൽ നാണിച്ച് തലതാഴ്ത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. 40 km/h ഒരു കൂസലും ഇല്ലാതെ ഞാൻ ഓടും. ഇനി ബിവറേജ് അടയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഓടിയാലും ശരി, നിങ്ങളെ കൊണ്ട് 20 കിലോമീറ്ററിന്റെ മുകളിൽ ഓടാൻ പറ്റൂലെന്ന് എനിക്ക് ഉള്ളിൽ തട്ടി പറയാൻ പറ്റും. ഇത്രയും പ്രത്യേകതകളുള്ള ഒരു ജന്തുവായ എനിക്ക് ഒരു യുണീക്ക് പേരിടാൻ നിങ്ങളെ കൊണ്ട് പറ്റിയില്ലേ? ഓൾറെഡി ഉള്ള ഒരു മൃഗത്തിന്റെ പേരിന്റെ കൂടെ പക്ഷി നേരത്താണ് പേരിടുന്നത്. ഒട്ടക പക്ഷി പോലും. നിങ്ങൾക്കൊരു കൊച്ചുണ്ടായാൽ നിങ്ങൾ ഒട്ടക മനുഷ്യനെന്ന് പേരിടൂ? ഇല്ലല്ലോ. വേറെ കിളിയൊക്കെ പഞ്ചവർണ്ണ കിളി, കുരുവി, അരയന്നം എന്നൊക്കെ പേരിട്ടിട്ട് എനിക്ക് ഒട്ടക പക്ഷിയൊന്നും. അതൊന്നും പോരാതെ എന്നെ കുറിച്ച് നട്ടാ കുരുക്കാത്ത നുണകളും കൂടെ പറഞ്ഞുകൊണ്ട് കിടക്കും. ഞാൻ ശത്രുക്കളെ കാണുമ്പോഴത്തേക്ക് തല മണ്ണിൽ പൂഴ്ത്തിരിക്കുന്നു. എന്റെ വാപ്പാണ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഇതൊക്കെ ആരാണ് പറഞ്ഞ് പരത്തുന്നത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തെങ്കിലും എന്റെ കൈ കിട്ടിയ ചവിട്ടി ഓടിക്കും ഞാൻ. ഒട്ടക പക്ഷി പോലും.